ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ,
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ,
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ മാതാജി. ശ്രീ ശീലപ്രഭു ആദി കി ജയ്. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. നമുക്കിപ്പോ ക്ലാസ്സിലേക്ക് പോവാം. ആദ്യ രാധാമാധവ് കഴിഞ്ഞിട്ട് നമുക്ക് ഭഗവാനെ പ്രണമിച്ചിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി, ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി, ജയ ഗോപിജന വല്ലഭ ജയ ഗിരിവരധാരി, ജയ യശോദനന്ദന വ്രജ ജനരഞ്ജന, യശോദനന്ദന വ്രജ ജനരഞ്ജന, യമുന തീരവനചാരി, ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി, ജയ ഗോപിജന വല്ലഭ ജയ ഗിരിവരധാരി, ജയ യശോദനന്ദന വ്രജ ജനരഞ്ജന, യശോദനന്ദന വ്രജ ജനരഞ്ജന, യമുന തീരവനചാരി, ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി, ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ്, ജയ രാധേ ജയ രാധേ ജയ രാധേ, ജയ ശ്രീരാധേ, ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ്, ജയ പ്രഭുപാദ് ജയ ശീല പ്രഭുപാദ്, ജയ ഗുരുദേവ് ജയ ഗുരുദേവ്, ജയ ഗുരുദേവ് ജയ ശ്രീ ഗുരുദേവ്. നിതായ് ഗൗര ഹരി ബോൾ ഹരി ബോൾ, നിതായ് ഗൗര ഹരി ബോൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മുടെ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 43ാമത്തെ ബാച്ചിന്റെ 3 മണിയുടെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും പ്രണമിക്കുന്നു. എൻ്റെ ശിക്ഷാഗുരുവിൻ്റെയും ഗുരുക്കന്മാരുടെയും എൻ്റെ ദീക്ഷാഗുരുവിൻ്റെയും പാദങ്ങളിൽ നമസ്കാരം ചെയ്തുകൊണ്ട് നമുക്ക് ക്ലാസ് തുടങ്ങാം. അപ്പം നമ്മൾ
ഇന്നലെ ഭഗവാന്റെ വിഭൂതികളെ പറ്റി മനസ്സിലാക്കിയില്ലേ? എന്താണ് ഭഗവാൻ, എങ്ങനെയാണ്? അപ്പൊ അർജുനൻ ചോദിച്ചിട്ടാണ് ഭഗവാൻ പറയണേ എൻ്റെ വിഭൂതികളെ പറ്റി പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് പിന്നെ ഭഗവാൻ പറയണു, ഈ ഭൂലോകം, ഈ ലോകത്ത് കാണുന്ന സകലമായ എല്ലാ ഐശ്വര്യങ്ങളുടെയും എന്നിൽ നിന്നാണ് വരുന്നത് അർജുന. അതുകൊണ്ട് എന്ത് നന്മ ഉള്ള ഒരു ഇത് കണ്ടാലും അത് ഭഗവാന്റെ തന്നെയാണെന്നുള്ള മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിവിശേഷം നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ലോകം മുഴുവനും ഭഗവാന്റെ ചൈതന്യം അല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്നല്ലേ. അപ്പൊ അങ്ങനെയുള്ള ആ വിഭൂതി യോഗത്തിനെ പറ്റി അർജുനനും പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, ഭഗവാനെ അതൊന്ന് എനിക്ക് എങ്ങനെയാണെന്ന് വിശദമാക്കി തരാൻ പറയാം. അപ്പൊ വിഭൂതികളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഭഗവാൻ പറയണ്ടേ, എൻ്റെ ഒരു അംശം കൊണ്ട് മാത്രമാണ് ഭഗവാൻ അത്രയും അധികം ലീലകളും അത്രയും അധികം അവതാരങ്ങളും അത്രയും അധികം എല്ലാം ചെയ്യുമ്പോൾ ഭഗവാൻ പറയണു, എൻ്റെ ഒരു അംശം മാത്രമാണ് ഈ ജഗത്ത്, ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. എന്നിട്ട് പിന്നെ ഭഗവാൻ അർജുനൻ ഇങ്ങനെ പറയാണ്, ആവശ്യപ്പെടുകയാണ് ഭഗവാനോട്. പിന്നെ നമ്മൾ 10ാമത്തെ അധ്യായത്തിൽ മനസ്സിലാക്കുന്നുണ്ട്, നമ്മൾ ചതുശ്ലോകി ഭഗവത്ഗീതയെ പറ്റി മനസ്സിലാക്കി. ചതുശ്ലോകി ഭഗവത്ഗീത ആ 4 ശ്ലോകങ്ങൾ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് മനസ്സിലാക്കി. ഭഗവാൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാം കട്ട് പറയും. ആവുന്നുണ്ടല്ലോ മാതാജി. ഓ, ക്ലിയർ ആവണില്ല ഇപ്പോഴോ? ഹരേ കൃഷ്ണ കേക്കണ്ട മാതാജി, ഇടയ്ക്ക് കേക്കണ്ട കട്ട് മാതാജി? ആവുന്നുണ്ടല്ലോ. ഇവിടുത്തെ പ്രശ്നം അറിയില്ല. ആണോ? സൗണ്ട് എല്ലാവർക്കും ക്ലിയർ ആണ് മാതാജി, സൗണ്ട് ക്ലിയർ ആണ് കേട്ടോ. ആണോ? ക്ലിയർ അപ്പൊ ആണ്. മാതാജി എന്നാ അവിടത്തെ ആയിരിക്കും മാതാജി. എല്ലാവർക്കും ക്ലിയർ ആണെന്ന് പറയണു. ക്ലിയർ ആണ്. ഹരേ കൃഷ്ണ. അപ്പോ തുടങ്ങിക്കോട്ടെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഹരേ കൃഷ്ണ. മാതാജി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് എന്താണ്? ഭഗവാൻ ഇങ്ങനെ നമ്മളെ ഭഗവാനാണല്ലേ, അഹം സർവസ്യ പ്രഭവ മത്ത സർവം പ്രവർത്തത എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ടല്ലേ. എല്ലാം എന്നിൽ നിന്നാണ് എല്ലാം ആരംഭിക്കുന്നത്, എന്നിൽ നിന്നാണ് എല്ലാം, എൻ്റെ വിഭൂതിയിൽ കൂടിയാണ് എല്ലാം വരുന്നതെന്നെല്ലാം പറഞ്ഞു. പിന്നെ ഭഗവാൻ 2ാമത്തെ ഇതിൽ പറയുന്നുണ്ട്, എന്താണ്, എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരെ അന്യോന്യം ഭഗവാന്റെ കാര്യങ്ങൾ യുവമിഥുനങ്ങളെ പോലെ എന്നാ പറയുന്നത്. അത്രയും ആകർഷണത്തോടു കൂടിയാണ് ഭഗവാന്റെ കാര്യങ്ങളെ പറ്റി സംസാരിക്കുക. പിന്നെ ഭഗവാൻ പറയുന്നു, ഭഗവാനെ മനസ്സിലാക്കാനും എല്ലാത്തിനും ബുദ്ധിയോഗം തരുന്നത് ഭഗവാനാണ്. അങ്ങനെ പിന്നെ ഭഗവാന്റെ ജ്ഞാനദീപം നമ്മുടെ മനസ്സിൽ കൊളുത്തുന്നതും ഭഗവാനാണെന്ന് അങ്ങനെ 4 ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. എന്നിട്ടാണ് ഈ എല്ലാ വിഭൂതികളെ പറ്റി നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. ഇന്ന് ഇതില് 11ാമത്തെ അധ്യായത്തില് ആ വിഭൂതികൾ എങ്ങനെയാണ് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ എന്ന് ആര് ചോദിക്കണു? അർജുനൻ ചോദിക്കുകയാണ്. എന്നിട്ട് ഭഗവാൻ അർജുനനോട് ആ വിഭൂതികളെ പറ്റി എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു കൊടുക്കുകയാണ് അർജുനൻ. അതാണ് വിശ്വരൂപ ദർശനം. ഇവിടെ അർജുനന് ഭഗവാന്റെ വിശ്വരൂപം, അതായത് എങ്ങനെയാണ് എല്ലാം ഭഗവാനിൽ ഭഗവാനിൽ വിസ്തരിച്ച് കാണാൻ പറ്റണത് എന്നുള്ളത് നമ്മളെ കാണിച്ചു തരികയാണ് ഇവിടെ. ഹരേ കൃഷ്ണ. ഞാൻ ഷെയർ ചെയ്യാം. ഹരേ കൃഷ്ണ. ഇത് ഭഗവാന്റെ വിശ്വരൂപമാണ് ഈ കാണുന്നത് അല്ലേ. എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത് എന്നുള്ളത് ആണ് ഈ കാണുന്നത്. നമുക്ക് പ്രാർത്ഥന മംഗളാചരണം ചെയ്യാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഖ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാൻ ശ്രീവിശാഖാന്വിതാൻ ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ആദ്യത്തെ ശ്ലോകമാണ് 11ാമത്തെ അധ്യായത്തില്
ആദ്യത്തെ ശ്ലോകം തന്നെ അർജുനൻ ഭഗവാനോട് പറയാണ്. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസന്നിധം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ എന്താ പറയണത്? പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ തീർന്നു. അല്ലെ? അപ്പൊ അർജുനൻ ആ എല്ലാ ഭഗവാനെ പറ്റിയുള്ള സംശയങ്ങൾ, അതായത് ഭഗവാൻ ഒരു സാധാരണ ആളാണെന്നുള്ളതായിരുന്നു അർജുനന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. കാരണം എന്താ? കൂട്ടുകാരനെ പോലെ എപ്പോഴും കൂടെ നടന്നപ്പോ അർജുനന് ഭഗവാന്റെ പറ്റി മനസ്സിലാക്കാൻ സാധിച്ചില്ല. അപ്പൊ ഭഗവാൻ ഈ വിഭൂതികളെ പറ്റി എല്ലാം പറഞ്ഞു കൊടുത്തപ്പോഴാണ് അർജുനന് മനസ്സിലാവണത് ഭഗവാനെ പറ്റിയുള്ള ഭഗവാന്റെ മഹിമ എന്താന്നല്ലേ. അപ്പൊ ഭഗവാനോട് അർജുനൻ പറയുന്നുണ്ട്, എന്താ പറയാ, പരംബ്രഹ്മ പരംധാമ പരംബ്രഹ്മ പരംധാമ പവിത്രം പരമം ഭവാൻ, പുരുഷം ശാശ്വതം ദൈവം ആദിദേവം അജം വിഭും. അല്ലെ? ഭഗവാനോട് പറയുന്നുണ്ട്, അങ്ങയുടെ ധാമം, അങ്ങയുടെ പരംബ്രഹ്മം, അങ്ങേ എല്ലാം എന്താ പറയാ പരമമാണ്. അല്ലെ? നമുക്കൊന്നും ചിന്തിക്കുന്നതിന് അപ്പുറമാണ്. അങ്ങനെയുള്ള ഭഗവാൻ പുരുഷൻ ശാശ്വതം ദൈവം ആദിദേവം അജം, അതായത് ഒരിക്കലും ജനിക്കാത്തവനാണ്, എപ്പോഴും ഉള്ളതാണ് ഭഗവാൻ. അത് അങ്ങയുടെ വിഭൂതിയാണ് എല്ലാം എന്ന് എനിക്ക് മനസ്സിലായി. അത് ഞാൻ മാത്രമല്ല പറഞ്ഞത്, ആരൊക്കെയാ പറയണത്? വ്യാസൻ പറയുന്നുണ്ട്, നാരദര് പറയുന്നുണ്ട്, അല്ലെ? അസിതലൻ പറയുന്നുണ്ട്, അങ്ങനെ എല്ലാവരും പറയുന്നു. അതിന്റെ കൂട്ടത്തിൽ ഞാനും പറയുന്നു എന്ന് അർജുനൻ പറയുന്നു. എന്നിട്ടാണ് ഇവിടെ അർജുനൻ പറയുന്നത്. അത് കഴിഞ്ഞപ്പോ അർജുനന് മനസ്സിലാവുകയാണ്, എന്റെ മുമ്പിൽ നിൽക്കുന്നത് ഒരു സാധാരണക്കാരനല്ല, എന്റെ കൂട്ടുകാരനായിട്ട്. കാരണം ഈ തേരൊക്കെ തെളിയിക്കാൻ പറയുമ്പോ അർജുനൻ കാലോണ്ടൊക്കെയാണ് ഭഗവാനെ തട്ടുക. അങ്ങനെ തട്ടിയിട്ടാ പറയാ, ഭഗവാനെ ഒന്ന് മുമ്പിലേക്ക് കൊണ്ടുപോകൂ, അല്ലെങ്കിൽ ഭഗവാനെ എന്നല്ല, കാരണം കൃഷ്ണ, കാരണം കൂടെ കിടക്കണു, ഭക്ഷണം കഴിക്കണു, ഉറങ്ങണു. അപ്പൊ അർജുനന് ഒരിക്കലും ഭഗവാന്റെ മഹത്വം എന്താന്നുള്ളത് മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പൊ നമ്മളെ എടുത്താലും ശരിയാണ്, നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ഭഗവാന്റെ മഹത്വം നമ്മൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഓരോ ആളുടെയും ആ ഇത് എന്താ പറയാ, ഉത്തമനായിട്ടുള്ള ഭക്തന്റെയും മധ്യമനും കനിഷ്ഠന്റെയും വ്യത്യാസങ്ങള്. ആ ഭഗവാനിലേക്ക് നമ്മൾ എത്രത്തോളം നമ്മളിലേക്ക് ഭഗവാൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അതിനനുസരിച്ചിട്ടാണ് നമുക്ക് എന്താണ് നമ്മുടെ ഭക്തിയുടെ വ്യത്യാസങ്ങൾ വരുന്നത്. കാരണം ഭഗവാനെ പൂർണ്ണമായിട്ട് ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അതിന് ഭഗവാന്റെ കാരുണ്യം, നമ്മൾ ഇതൊക്കെ പറയുന്നു, നമ്മൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ എളുപ്പമല്ല. അതങ്ങനെ ആർക്കും പറ്റിയിട്ടും ഉണ്ടാവണില്ല. പലർക്കും പലതരത്തിലായിരിക്കും. അല്ലെ? ബ്രഹ്മാവിന് പോലും ഭഗവാനെ മുഴുവനായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. ബ്രഹ്മാവ് പോലും ഭഗവാന്റെ ബ്രഹ്മാവ് ഭഗവാനിൽ നിന്നാണ് വന്നതെന്നുണ്ടെങ്കിലും എത്രയോ തപസ് ചെയ്തിട്ടാണ് പിന്നെ ഭഗവാൻ സ്വയം ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അല്ലെ മനസ്സിലാവണുള്ളൂ. പിന്നെ 3-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പിന്നെ ഇതിലിവിടെ 2-ാമത്തെ ശ്ലോകം വളരെ നല്ലൊരു ശ്ലോകമാണ്. കാരണം അതില് ഭഗവാനെ അർജുനൻ പറയേണ്ട കമലപത്രാക്ഷ എന്നൊരു സംബോധന ചെയ്യുന്നുണ്ട്. അതായത് താമര കണ്ണുള്ളവനെന്ന്. അത്രയും സൗന്ദര്യമാണ് ഭഗവാന്റെ കണ്ണുകൾക്ക്. അത്രയും, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് വെച്ചാൽ, ഇത്രയും ഈ വിഭൂതികളെല്ലാം ഭഗവാനിൽ നിന്ന് വന്നിട്ടും ആ ശ്യാമസുന്ദരനായ ഭഗവാനെ പറ്റി പറയുമ്പോ അർജുനന്റെ മനസ്സിൽ നിന്ന് അറിയാണ്ട് വരുന്നതാണല്ലേ. അത്രയും സുന്ദരനും അത്രയും എല്ലാത്തിന്റെയും മൂർത്തിമത് ഭാവമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. എല്ലാ അവതാരങ്ങളുടെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ പറ്റിയാണ് ഇവിടെ അർജുനൻ പറയണത്. അതിന് 3-ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, ഏവമേതദ് യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമാം. ഹേ പരമപുരുഷോത്തമാം. നേരത്തെ പുരുഷോത്തമ എന്ന് പറഞ്ഞു, ഇവിടെയും പറയണു പുരുഷോത്തമ, പരമപുരുഷോത്തമ. എന്താ പറയണത്? ഹേ പരംപൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുൻപിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ അർജുനൻ എന്തിനാ അങ്ങനെ ചോദിക്കുന്നത്? ഭഗവാന്റെ രൂപം കാണണം എന്ന് പറയേണ്ട ആവശ്യം എന്താ? കാരണം അർജുനൻ എന്തിനാന്ന് വെച്ചാൽ നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു എന്നല്ലാണ്ട് ആ ഭഗവാന്റെ രൂപം കുറെ ആൾക്കാർക്ക് ഒരിക്കലും ഭഗവാന്റെ രൂപത്തിനെ മനസ്സിലാക്കാൻ സാധിക്കില്ല, അല്ലെ? അതുകൊണ്ട് അവര് ഈ എന്താ പറയാ, ഭക്തന്മാർക്ക് പിന്നെ ഭഗവാനെ പറ്റി അറിയാം, അതൊരു പ്രശ്നമേ അല്ല. പക്ഷെ സാധാരണക്കാർക്ക് ഭഗവാനെ കാണുന്നത് ഈ വിശ്വരൂപത്തിൽ കൂടിയാണ് അവര്. അപ്പൊ അതുകൊണ്ടും പിന്നെ
ഭഗവാൻ ആ വിശ്വരൂപം കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്കത് ഭഗവാനാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതൊരു മാനദണ്ഡമായിട്ടാണ് എടുത്തേക്കണേ. കാരണം ഇപ്പോൾ നമുക്കറിയാം ഇഷ്ടംപോലെ ആൾക്കാർ ഈശ്വരന്മാരാണ് അല്ലെ. അവർക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഇത് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിക്കണം. അപ്പോഴാണ് മനസ്സിലാവുക അവര് ശരിയായിട്ടുള്ള ഈശ്വരനാണോ എന്നാണ്. ഇവിടെ 5ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥ രൂപാണി ശതശോധ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു. ഇവിടെ ഭഗവാൻ പറയാണ്. ഭഗവാൻ ആദ്യം ഇത് അർജുനൻ പറഞ്ഞതെല്ലാം കേട്ടതിന് ശേഷം ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലും ഉള്ള എന്റെ 1000 ദിവ്യ രൂപങ്ങൾ നീ കണ്ടുകൊള്ളുക. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭഗവാൻ 7ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. മത്തപരതരൻ നാസ്തി കിഞ്ചിദസ്തി ധനഞ്ജയ മത്തപരതരൻ അഹം കൃഷ്ണ പ്രഭവ മത്തപരതരൻ നാസ്തി കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണികണ ഇവ. അതായത് എല്ലാം ഒരു മാലയിൽ കോർത്ത പോലെയാണെന്ന് പറഞ്ഞു തരുന്നുണ്ട് ഭഗവാൻ നമുക്ക്. അങ്ങനെ പറഞ്ഞാൽ തന്നെ അതിന്റെ അർത്ഥം എല്ലാം ഭഗവാനിലാണെന്നാണ് അല്ലെ. പക്ഷെ എന്നിട്ടും അർജുനന് തൃപ്തി ആവാഞ്ഞിട്ടാണ് വിഭൂതി ചോദിക്കുന്നത്, വിഭൂതിയെ പറ്റി അറിയണത്. അതും അർജുനൻ എന്നിട്ട് എന്താ പറയണേ, അതൊന്ന് വിസ്തരിച്ച് കാണിക്കാനാ പറയണേ. അപ്പൊ ഭഗവാൻ പറയാണ്, ദേ കണ്ടോളൂ എന്റെ വിസ്തരിച്ചുള്ള രൂപം. പക്ഷേ നമ്മളിപ്പോ 3D സിനിമയൊക്കെ കാണാൻ പോണ പോലെയാണ്. നമുക്ക് അതിന് വേണമെങ്കിൽ ഒരു സ്പെഷ്യൽ കണ്ണട വേണം, എന്നാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ അതേപോലെ ഇവിടെ പറയാണ്, അർജുന അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഒരു ദിവ്യ ചക്ഷുസ് വേണം അല്ലെ, എന്നാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന്. അപ്പൊ അതാണ് ശ്ലോകം. നതു മാം ശക്യസേ ദ്രഷ്ടു മനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി ജേ ചക്ഷു പശ്യമേ യോഗമൈശ്വര്യം. എന്റെ യോഗമൈശ്വര്യം, എന്റെ ഈ ഐശ്വര്യം വിഭൂതി മുഴുവനും നിനക്ക് കാണണമെന്നുണ്ടെങ്കിൽ സാധാരണ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല. കാരണം നമ്മൾക്ക് തന്നെ അറിയാം, നമുക്ക് എന്താ പറയാ, ചെറിയ ചെറിയ പല സാധനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മൈക്രോസ്കോപ്പ് വേണം അല്ലെ. നമുക്ക് നമ്മുടെ ചുറ്റും എത്ര ബാക്ടീരിയകൾ ഉണ്ട്, എന്തൊക്കെ ഉണ്ടെന്നൊന്നും നമുക്ക് അറിയില്ല. അതൊക്കെ കാണാനായിട്ട്, അതൊക്കെ പഠിക്കണമെങ്കിൽ നമ്മൾ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചാലേ നമുക്ക് കാണുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് കുറെ ദൂരെ ഉള്ളത് ഗ്രഹങ്ങളെ എല്ലാം കാണണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ടെലസ്കോപ്പ് വേണം. അപ്പോൾ പലതരത്തിലുള്ള യന്ത്രങ്ങളുടെ സംവിധാനത്തിൽ കൂടെ മാത്രമേ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തില് ഒരു സ്പെഷ്യൽ അല്ലെ, ആ ലെൻസ് നമ്മൾക്ക് ഈ കണ്ണട, നമ്മുടെ കണ്ണിന്റെ കാഴ്ചയുടെ വ്യത്യാസം കാരണം നമുക്ക് കണ്ണട വെക്കണത് അല്ലെ, അത് നമ്മൾ കണ്ണട വെച്ച് നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മൾ അടുത്തുള്ളത് കാണും. അതുപോലെ തന്നെ ഇതിലുള്ള ലെൻസിന്റെ പ്രത്യേകതയിൽ കൂടിയാണ് നമുക്ക് ഇതെല്ലാം കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയണത് എന്താ? ആ ദിവ്യ ചക്ഷുഷ് ഉണ്ടെങ്കിൽ മാത്രമേ നിനക്കത് കാണാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ഒരു ആപ്പിള് നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ വെച്ചാൽ അതിന്റെ മറ്റ് മറുവശം നമുക്ക് കാണാൻ പറ്റണില്ല. ആ നല്ല വശം മാത്രമേ നമ്മൾ അവിടെ കാണുന്നുള്ളൂ. അതേപോലെ തന്നെയാണ് നമ്മൾ ഒരു കണ്ണാടിയിൽ എങ്ങനെയാണോ ഒരു സാധനം കാണുന്നെന്ന് വെച്ചാൽ അതിന്റെ പ്രതിഫലനം മാത്രമേ നമ്മൾക്ക് ഇവിടെ കാണാൻ പറ്റണുള്ളൂ. നമ്മൾക്ക് മുഴുവനായിട്ടൊന്നും കാണാൻ തന്നെ സാധിക്കണില്ല. അപ്പൊ ഭഗവാൻ പറയണത്, അത് കാണണമെന്നുണ്ടെങ്കിൽ നീ ഒരു ഉത്തമനായ ഒരു ഭക്തനായിരിക്കണം. പക്ഷെ ഒരു ഉത്തമ ഭക്തന് ഭഗവാന്റെ വിശ്വരൂപം വേണ്ട, നമ്മൾ നേരത്തെ മനസ്സിലാക്കി അല്ലെ. ഭക്തന് എപ്പോഴും ഭഗവാന്റെ ആ ശ്യാമസുന്ദര ഫോം മാത്രം കണ്ടാൽ മതി. അതല്ല, സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അർജുനൻ എന്ത് ചോദിക്കുന്നത്? ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു തരാൻ പറയണത്. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം താൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും വേണം. അർജുനന് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കണം. എന്തിനാ? കാരണം അർജുനന് ആ പരമ്പരയിൽപ്പെട്ടതാണല്ലേ. ഭഗവാന്റെ പരമ്പര നമ്മൾ പറഞ്ഞു, ആദ്യത്തെ 4ാമത്തെ അധ്യായത്തിൽ പറയേണ്ടത്, അർജുന ഞാൻ നിനക്ക് തിരിച്ചും പണ്ട് വിവസ്വാന് പറഞ്ഞു കൊടുത്ത ആ ഇതല്ലേ, ആ ജ്ഞാനം തിരിച്ചും പറഞ്ഞു തരണു എന്ന് പറയുമ്പോൾ ആ പരമ്പരയിൽ ഒരു കണ്ണിയായിട്ടില്ല അർജുനൻ അല്ലെ. അപ്പൊ അർജുനന്റെ ഉത്തരവാദിത്വമാണ് ഭഗവാൻ എന്താന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത്. അപ്പൊ സാധാരണ ജനങ്ങള് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നെ പറയുന്നുണ്ട്, അർജുനൻ ഈ പറഞ്ഞ പോലെ തന്നെ അർജുനനും ഭഗവാനെ അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കുന്തി ദേവിയെ പോലുള്ളവർക്കറിയാം, ഭീഷ്മർക്കറിയാം.
അർജുനൻ എപ്പോഴും കൂട്ടുകാരന്റെ പോലെ ആയിരുന്നുകൊണ്ട് അർജുനൻ അതിനെപ്പറ്റി ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പോഴാണ് അർജുനന് ആ രണ്ടാമത്തെ അധ്യായത്തിൽ പറയണ്ടല്ലേ, എനിക്ക് എന്താ നല്ലത് ചെയ്യേണ്ടതെന്ന് അറിയണില്ല കൃഷ്ണ, അതുകൊണ്ട് ഞാൻ അങ്ങയുടെ ശിഷ്യനാവണു എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോ തൊട്ടാണ് ഭഗവാൻ എല്ലാ കാര്യങ്ങളും അർജുനന് പറഞ്ഞു കൊടുക്കണത് അല്ലെ. അപ്പൊ ഇവിടെ പറയാണ് എന്താണ് ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ടിട്ട് ഇവിടെ ഇതിന്റെ ഇടയിൽ അർജുനനല്ലാണ്ട് വേറൊരാള് കാണുന്നുണ്ടല്ലേ വിശ്വരൂപം. ആരാത്? സഞ്ജയൻ. സഞ്ജയനും ദിവ്യദൃഷ്ടി കിട്ടിയിട്ടുണ്ട്. ധൃതരാഷ്ട്ര മഹാരാജാവ് യുദ്ധം കാണാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോ വ്യാസദേവൻ വന്ന് ചോദിക്കുന്നുണ്ട്, ദിവ്യദൃഷ്ടി തരട്ടെ എന്ന് ചോദിക്കുമ്പോ ധൃതരാഷ്ട്ര മഹാരാജാവ് പറയും, എനിക്ക് വേണ്ട, സഞ്ജയന് കൊടുത്താൽ മതി എന്നല്ലേ. അപ്പൊ ആ ദിവ്യദൃഷ്ടി ഉള്ളത് കൊണ്ട് സഞ്ജയന് ഇതെല്ലാം കാണാൻ സാധിക്കുകയാണ്. ഭഗവാന്റെ ഈ വിശ്വരൂപം സഞ്ജയൻ കാണണം. അപ്പൊ ഇവിടെ 11ാമത്തെ ശ്ലോകം പറയാം. അനേക വക്ത്ര നയന അനേകാദ്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാദ്യതായുധം ദിവ്യമാലാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. സഞ്ജയനം പറയാണ് ഭഗവാന്റെ എങ്ങനെയാണെന്നുള്ളത് അല്ലെ. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേക വക്രനയനം അല്ലെ, പല മുഖങ്ങൾ, അനേകം മുഖങ്ങൾ കാണുകയാണ് അല്ലെ, നയനങ്ങൾ കാണുകയാണ് അല്ലെ. പിന്നെന്താ, ആ അത്ഭുതമായ ദർശനം കിട്ടുകയാണ് അവിടെ. പിന്നെ ദിവ്യ ആഭരണങ്ങൾ അല്ലെ, പലതരത്തിലുള്ള ദിവ്യ ആയിട്ടുള്ള ആഭരണങ്ങൾ കാണുന്നു. പിന്നെന്താ, അലങ്കൃതമായ ആ രൂപം, അനേകം ദിവ്യ ആയുധങ്ങൾ കയ്യിലുണ്ട്, അനേകം ആയുധങ്ങളാണ് കയ്യിലുള്ളത്. പിന്നെ പുഷ്പമാല്യങ്ങളുണ്ട്, വസ്ത്രങ്ങൾ അണിഞ്ഞിരിക്കുന്നു, ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. അതിനെ വർണ്ണിക്കാൻ പറ്റാത്ത വിധത്തില് അത്രയും ആശ്ചര്യകരമായിരുന്നു ഭഗവാന്റെ രൂപം. 12ാമത്തെ ശ്ലോകം പറയുന്നു. ദിവി സൂര്യ സഹസ്രസ്യ ഭവേദ്യുഗപദുത്ഥിത യദി ഭാസദൃശി സാസ്യാത് ഭാസസ്തസ്യ മഹാത്മനഃ. പിന്നെന്താ പറയണത്? ഒരു സൂര്യന്റെ തെളിച്ചം തന്നെ നമുക്ക് ഈ ലോകം പ്രപഞ്ചം മുഴുവനും കിട്ടണു അല്ലെ. അങ്ങനെയുള്ള ഇവിടെ 1000 സൂര്യന്മാർ ഒന്നിച്ചുദിച്ചാലുള്ള പ്രകാശം. അപ്പൊ നമുക്ക് എങ്ങനെയാ സങ്കല്പിക്കാൻ പോലും പറ്റാത്ത അത്രയും ആ ഒരു ദിവ്യമായ അല്ലെ പ്രകാശമാണ് അല്ലെ ഭഗവാന്റെ. അതിന് തുല്യമായിരുന്നു എന്നാണ് ഭഗവാന്റെ രൂപത്തിനെ പറ്റി പറയുന്നത്. നമ്മൾ അതിനെ ഉൾക്കൊള്ളണം, ആ ഭഗവാന്റെ രൂപം എന്താണെന്നുള്ളത്. അത്രയും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലാണ് ഭഗവാൻ അർജുനൻ ആ രൂപത്തിനെ പറ്റി കാണിച്ചു കൊടുക്കുന്നത്. 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂത വിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ. എന്താ അർജുനൻ പറയുന്നത്? കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എല്ലാവരെയും ഞാൻ കാണുന്നു. അപ്പൊ അർജുനൻ കണ്ട ആ രൂപത്തിനെ പറ്റി പറയാണ്. ബ്രഹ്മാവ്, ശിവൻ, പിന്നെന്താ പലതരത്തിലുള്ള ദിവ്യ സർപ്പങ്ങള്, പിന്നെ ഋഷികള്, അങ്ങനെ ഹനുമാൻ, അങ്ങനെ പല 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 തരത്തിലുള്ള മുഖങ്ങൾ നമ്മൾ അവിടെ കാണാൻ സാധിക്കുക. അപ്പൊ ഭഗവാന്റെ ആ രൂപത്തിൽ ഇല്ലാത്തതൊന്നും ആ ഭഗവാൻ കാണിച്ച ആ എന്താ പറയാ ഭഗവാന്റെ ആ ദിവ്യമായ രൂപത്തില് എല്ലാം ഉണ്ട് ഈ പ്രപഞ്ചത്തിലുള്ളത്. അതാണ് അനേകമായിരം കൈകളും അനേക ദിവ്യ ആഭരണങ്ങളും ദിവ്യമായിട്ടുള്ള ആയുധങ്ങളും അല്ലെ, അനേക മുഖങ്ങളും എല്ലാം ഇവിടെ പറയണം. 16ാമത്തേല് പറയുന്നു, അല്ലയോ ജഗന്നാഥ, ജഗത്തിന്റെ മുഴുവനും നാഥനാണല്ലേ ഭഗവാൻ. അപ്പൊ പറയാണ്, അനേക ബാഹൂദര വക്ത്ര നേത്രം പശ്യാമി ത്വാം സർവതോ അനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദിം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. കിരീടിനം ഗദിനം ചക്രിണം ച തേജോരാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വാം ദുർനിരീക്ഷ്യം സമന്താത് ദീപ്താനലർക്കാൻ ദ്യുതിമപ്രമേയം ത്വമക്ഷരം പരമം ദേവിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിദാനം
ത്വമവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതോ മേ. ഇതെല്ലാം ഭഗവാനെ പറ്റിയ അർജുനന്റെ സ്തുതികളാണ്. അതുകൊണ്ടാണ് ഒരുമിച്ച് വായിച്ചത്. അതായത്, അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. ശ്ലോകം 17 പറയണെന്താ? ആളിക്കത്തുന്ന അഗ്നിയുടെ മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴിൽ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പോ അർജുനൻ പറയണത് എന്താന്ന് വെച്ചാൽ, ഈ വിശ്വരൂപം, ഈ ദിവ്യമായ ഈ രൂപം പല സ്ഥലങ്ങളിലും എല്ലായിടത്തും അർജുനന് കാണാൻ സാധിക്കുന്നു എന്നാ പറയണത്. എല്ലാരും മ്യൂട്ട് ചെയ്താൽ നല്ലായിരിക്കും കേട്ടോ. ഞാൻ മ്യൂട്ട് ചെയ്തു. എന്നാലും 11ാമത്തെ സ്ലൈഡിൽ തന്നെ 26, 27 ശ്ലോകങ്ങളാണ് പറയുന്നത്. ഇതെല്ലാം അർജുനന് കണ്ടിട്ട് അർജുനൻ ആകെ പിന്നെ ഭയപ്പാടോടുകൂടെ നിൽക്കണതാ. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ ഭയപ്പാട് വരാൻ കാരണം? അതിൽ പറയുന്നു, അമീചത്വം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിൽ ബാലസംഗേ ഭീഷ്മോ ദ്രോണസൂതപുത്രസ്തധാസോ സഹാസ്മദീയൈരഭിയോധമുഖ്യൈ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിദ്വിലഗ്നാദശനാന്തരേഷു സദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗൈ. എന്താ കാരണം? ഭഗവാനെ ഇത് കണ്ടപ്പോ അർജുനന് പേടി വരാൻ കാരണം എന്താ? ധൃതരാഷ്ട്രപുത്രന്മാരും എല്ലാവരും, അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും, ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരും എല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായകളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംഷ്ട്രങ്ങൾ ഇടയിൽപ്പെട്ട ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞറിയുന്നു. അപ്പൊ വല്ലാത്തൊരു രൂപമാണ് അർജുനൻ അവിടെ കാണുന്നത്. കാരണം അതായത് അവിടെ വന്ന് 2 കൂട്ടം ആൾക്കാരുണ്ട് അല്ലെ, 2 തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഒന്ന് ഭീഷ്മർ, ദ്രോണരെ പോലെയുള്ളവര്. അവരെന്താ പറയണ? അവരെങ്ങനെയാ വന്നതാ? അവർക്കറിയാം അവര് ഒന്നില്ലെങ്കിൽ യുദ്ധത്തിൽ മരിക്കും. കാരണം എന്തുകൊണ്ടാ? ഒന്നില്ലെങ്കിൽ എന്നല്ല, അവര് മരിക്കും എന്ന് അവർക്കറിയാം. കാരണം ഇപ്പുറത്ത് സാക്ഷാൽ ഭഗവാനാണ് അർജുനന്റെ കൂടെ നിൽക്കുന്നത്. അപ്പൊ അവർക്കറിയാം അവര് മരിക്കും. അപ്പൊ ശരി, നമ്മളിങ്ങനെ സമുദ്രം ഒഴുകി പോണ പോലെ അവരതിന്റെ കൂടെ ചേർന്ന് പോവാ. പക്ഷെ നമ്മൾക്കറിയാം ഇങ്ങനെ ഈയാമ്പാറ്റ വരും അല്ലെ? എപ്പോഴാ ഈയാമ്പാറ്റ വരിക? മഴ പെയ്ത ഉടനെ. എന്നിട്ട് ഈ ഈയാമ്പാറ്റ വന്നിട്ട് എന്താ പറയാ, ഇതിന് വെളിച്ചം കാണുമ്പോ അങ്ങോട്ട് ഓടിച്ചെല്ലും. ആ ഓടിച്ചെല്ലുമ്പോ ആ വെളിച്ചത്തിൽ അതെല്ലാം കത്തിക്കരിഞ്ഞു പോകും. അപ്പൊ ഇവിടെ എന്താ പറയണതെന്ന് വെച്ചാൽ, ഒന്നും അറിയാണ്ട് ദുര്യോധനൻ എങ്ങാനും ജയിക്കും എന്നും പറഞ്ഞ് ദുര്യോധനന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് അധികം പേരും. അവര് അറിയാണ്ട് പോലും ഇതില് മരിക്കാൻ പോവാണെന്നുള്ളതാണ് പറയുന്നത്. കാരണം അർജുനൻ അത് കാണുകയാണ്, ഭഗവാന്റെ ആ വായയിലേക്ക് ഓരോരോ ശരീരങ്ങളായിട്ട് ഇങ്ങനെ പോണതായിട്ട്. അപ്പോ ഇതിൽ നിന്ന് വേറൊരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, ആരും ശാശ്വതമല്ല. ചിലപ്പോൾ ചിലവര് മുമ്പിൽ പോവും, ചിലവര് പുറകിൽ പോവും. അതുകൊണ്ട് ഒരിക്കലും ഭഗവാന്റെ നിശ്ചയത്തിനപ്പുറം നമുക്കൊരു നിശ്ചയമില്ല. ഭഗവാൻ എന്താണോ തീരുമാനിക്കുന്നത് അതേ നടക്കുള്ളൂ. അങ്ങനെ അർജുനൻ ഇതിൽ നിന്ന് മനസ്സിലാക്കാണ്. 31ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ. ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയേണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ അതുവരെ ഉണ്ടായിരുന്ന ശിഷ്യനും അതുവരെ ഉണ്ടായിരുന്ന സുഹൃത്തും ഒക്കെ പോയിട്ട് അർജുനൻ എന്തായി? പേടിച്ച് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അർജുനൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. വിഭൂതികളെ പറ്റിയൊക്കെ ഭഗവാൻ പറയുമ്പോഴും ഇങ്ങനത്തെ ഒരു ഇതിനെ പറ്റി കാണുന്ന അർജുനൻ വിചാരിച്ചിട്ടില്ല. അവിടെ നിൽക്കുമ്പോൾ എല്ലാം കാണിച്ചിട്ട് അർജുനൻ കാണിച്ചു കൊടുക്കുകയാണ് ഇതല്ലേ. അപ്പോഴാണ് അർജുനന് ആകെ ഭയമായിട്ട്. അപ്പൊ അർജുനൻ എന്താ ചോദിക്കണേ? ആഖ്യാഹിമേകോ ഭവാനുഗ്രരൂപോ നമോസ്തുതേ ദേവ വരപ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം
നഹി പ്രജാനാമി തവ പ്രവൃത്തി. അങ്ങ് ആരാണ്, എനിക്ക് മനസ്സിലാവണില്ല, അങ്ങ് എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്, പരമദിവ്യോത്തമ പുരുഷൻ പറയണു, ഭഗവാൻ ആരാണെന്നാ പറയണത്, ഞാൻ കാലമാകുന്നു. ഞാൻ എന്തിനാ വന്നതാണ്, എല്ലാം സംഹരിക്കാൻ വന്നതാണ്. അപ്പൊ ഭഗവാന് അർജുനന്റെ ആവശ്യമില്ല, ഭഗവാൻ അങ്ങോട്ട് നേരിട്ട് ചെയ്താൽ മതി. പക്ഷെ ഭഗവാൻ എന്തിനാ പറയണത്, നീ യുദ്ധം ചെയ്ത്, നീ എന്റെ ഭക്തനാണ്, നീ അസൂയയില്ലാത്തവനാണ്, നീ എന്റെ ശിഷ്യനാണ് എന്നൊക്കെ പറയണ്ടല്ലേ ഭഗവാൻ അർജുനോട്. അതുകൊണ്ട് നീ പൊരുതിയിട്ട് യശസ് നേടാൻ തയ്യാറാവൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു, നീ കേവലം ഒരു ആയുധമാവുന്നുള്ളൂ. ഭവസവ്യസാചിൻ എന്ന് ഭഗവാൻ പറയാണ് അല്ലെ. ഭഗവാൻ എന്താ പറയണേ, പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെ എല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ എല്ലാവരും കൊല്ലപ്പെടും. അപ്പൊ ഇനി അർജുനന് യുദ്ധം ചെയ്യല്ലാണ്ട് വേറെ വഴിയില്ല. കാരണം ഭഗവാൻ എല്ലാം കാണിച്ചു കൊടുക്കുക അർജുനോട് അല്ലെ. അതുകൊണ്ട് അർജുനോട് എന്താ പറയേണ്ടത്, ഉത്തിഷ്ഠ, എഴുന്നേൽക്കും. തസ്മാത് ഉത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രുൻ ഭുങ്ക്ഷ രാജ്യം സമൃദ്ധം മയ്യൈവതേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. അർജുനോട് പറയാണ്, അല്ലയോ സവ്യസാചിൻ, അല്ലയോ അർജുന, നീ വെറും ഒരു ഉപകരണം മാത്രമാണ്, നിമിത്തം മാത്രമാണ്. ഇതെല്ലാവരും കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇനി നീ നിന്റെ കർമ്മം അങ്ങോട്ട് മാത്രം ചെയ്താൽ മതി. അതുകൊണ്ട് തസ്മാത്, അതുകൊണ്ട് എന്താ ചെയ്യാ, ഉത്തിഷ്ഠ, എണീറ്റിട്ട് എന്ത് ചെയ്യണമെന്നാ പറയണത്, നിന്റേതായ കർമ്മങ്ങള് നീ കൃത്യമായിട്ട് അങ്ങോട്ട് ചെയ്യാനായിട്ട് പറയാണ് അർജുനോട്. പിന്നെ 41, 42 പറയുന്നു, പിന്നെ അർജുനന് വിഷമാവാണ്. കാരണം ഇത്രയും നാളും അർജുനൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ലല്ലോ ഭഗവാനെ പറ്റി. അപ്പൊ അർജുനൻ ഭഗവാനോട് മാപ്പ് ചോദിക്കുകയാണ് ഇവിടെ. എന്താ പറയണത്, സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവഹാസാർത്ഥ അസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോത്തവാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ ത്വാമഹം അപ്രമേയം. എന്താ പറയണേ ഭഗവാനോട്, ഞാൻ അങ്ങോട്ട് മാപ്പ് ചോദിക്കുന്നു. കാരണം എന്തിനാ മാപ്പ് ചോദിക്കുന്നത്, ക്ഷമായേ എന്നല്ലേ, ക്ഷമായേ, എന്നെ ക്ഷമിച്ചാലും, എന്നോട് ക്ഷമിച്ചാലും എന്ന് പറയാണല്ലേ. എന്തിനാ ഭഗവാനോട് ക്ഷമിക്കാനായിട്ട് പറയണത്, ഞാൻ അറിയാണ്ട് പോലും കുറേ അങ്ങേ കളിയാക്കിയിട്ടുണ്ട്. ഹേ യാദവ, ഹേ ചങ്ങാതി, ഹേ കൃഷ്ണ എന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നല്ലേ. അങ്ങയുടെ മഹത്വം അറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നല്ല ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവരുടെ ഇടയിലിരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം ഞാനിതാ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. അല്ലാത്തൊരു അവസ്ഥയായിരിക്കില്ലേ അർജുനന്റെ ആ സമയത്ത്. ഇത്രയും നാളും കൂട്ടുകാരനാണെന്ന് പറഞ്ഞ് നടന്ന ഒരാളുടെ ദിവ്യത്വം അവിടെ വെച്ച് അർജുനെ കാണാൻ പറ്റുകയാണ്. എന്തായിരിക്കും അർജുനൻ ആ സമയത്തല്ലേ ഉണ്ടാവുക. കാരണം സാധാരണ മനുഷ്യനല്ല എന്റെ മുമ്പിലുള്ളതല്ലേ, പലതരത്തിലുള്ള ആ വിശ്വരൂപത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഭഗവാൻ. അപ്പൊ തന്നെ അർജുനന് മനസ്സിലാവാണ്, ഇത് ഒരു ദിവ്യമായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് എന്റെ മുമ്പിൽ എന്നുള്ളത് അർജുനൻ അവിടെയാണ് മനസ്സിലാവേണ്ടതാണ് അല്ലെ. എന്നിട്ട് പറയണത് എന്താ, എനിക്ക് ഈ രൂപം എനിക്ക് മതി കൃഷ്ണ കണ്ടത്, അതുകൊണ്ട് എനിക്ക് അങ്ങയുടെ ശ്യാമസുന്ദര ഇത് മാത്രം കണ്ടാൽ മതി എന്ന് പറയാം അല്ലെ. എന്റെ ഈ ബീഭത്സരൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു, അത് ഇതോടെ തീരട്ടെ. ഭഗവാൻ പറയാണ് അർജുനോട്, എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ എന്തുകൊണ്ടാ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാന്ന് പറയണത്, അർജുനൻ പറയുന്നുണ്ട് ഭഗവാനോട്, എനിക്ക് അങ്ങയുടെ ഈ രൂപം കണ്ടിട്ട് ഭയമാവണു. അതുകൊണ്ട് എന്താ പറയാ, കൃഷ്ണ അങ്ങയുടെ ആ സാധാരണ രൂപം തന്നെ എന്നെ ഒന്ന് കാണിക്കണം എന്ന് പറയാണ്. അവിടെ സഞ്ജയൻ പറയുന്നുണ്ട്, ഇത്യർജുനം വാസുദേവസ്തഥോക്തോ സ്വകം രൂപം ദർശയാമാസഭൂയ ആശ്വാസമായാസച്ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യം വപുർമഹാത്മാ. എന്നിട്ട് പറയാണ്, ഇതെല്ലാം കാണിച്ചു കഴിഞ്ഞപ്പോ അതിനു മുമ്പ് ഈ ശ്യാമസുന്ദര ഫോമിന് മുമ്പ് ചതുർഭുജം കാണിക്കും. ചതുർഭുജം കാണിക്കുമ്പോ അർജുനൻ പറയും, എനിക്ക്
ശ്യാമസുന്ദര രൂപം തന്നെ കണ്ടാ മതി എന്ന് പറയാണ്. അപ്പൊ വേദന ഭഗവാൻ പറയണു, ശരി നീ വിഷമിക്കണ്ട, ഞാൻ നിനക്കത് കാണിച്ചു തരാം. കണ്ട, എന്നിട്ട് ചതുർഭുജ രൂപം കാണിച്ചു കൊടുക്കാണ് ഭഗവാൻ. സോറി പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം പകരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. 54-ാമത്തെ ശ്ലോകത്തിൽ പറയണു, ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിദോ അർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപാം. എന്താ പറയുന്നത്? പ്രിയപ്പെട്ട അർജുന, ഭഗവാൻ എന്താ പറയുന്നത്? എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എൻ്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ ഭഗവാൻ പറയണതാണ്, എന്നെ ഭഗവാന്റെ ആ രൂപത്തിന് അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അതിന് എന്ത് വേണം? ഏകാഗ്രമായ ഭക്തി വേണം. ആ ഏകാഗ്രമായ ഭക്തി കൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ തന്നെയാ പറയണേ കേട്ടോ. അത് ഇവിടെ ഒരു ഇതുണ്ട്, കനകദാസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കഥയാണ്. ഉടുപ്പി കൃഷ്ണൻ അല്ലേ, ഉടുപ്പി കൃഷ്ണന്റെ അവിടെ ഒരു ഭയങ്കര എല്ലാം ചെയ്ത് ഭഗവാന്റെ ആ വിഗ്രഹം കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന വിഗ്രഹമാണ്. അപ്പൊ അവിടെ ഭയങ്കര ഒരു ഭക്തനാണ് കനകദാസ്. അപ്പൊ അദ്ദേഹം താഴ്ന്ന ജാതിയിലാണെന്ന് പറഞ്ഞിട്ട് അവരാരും അദ്ദേഹത്തിന് അവിടേക്ക് വിട്ടിരുന്നില്ല. അവിടെ അമ്പലങ്ങളിലേക്ക് അതിന്റെ അകത്തേക്കൊന്നും പ്രവേശിപ്പിച്ചിരുന്നില്ല. അപ്പൊ പുറത്ത് നിന്ന് എപ്പോഴും ഭഗവാനെ സ്തുതിക്കും. അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെയാണ് കൃഷ്ണ നീ വേഗനെ പാറോ അല്ലെ. അപ്പൊ അതിങ്ങനെ പറയുമ്പോ അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പ്രകീർത്തിക്കുമ്പോ ഭഗവാൻ എന്ത് ചെയ്യും? നേരെ കണ്ണദാസിന് കനകദാസ് കാണിക്കാൻ പാകത്തിന് ആ വശത്തേക്ക് അങ്ങോട്ട് ദൃശ്യയിലേക്ക് തിരിഞ്ഞു നിൽക്കാണ്ട് ആ ദിശയിലേക്ക് അങ്ങോട്ട് തിരിയാണ്. അപ്പോഴാണ് മനസ്സിലായത് ഭക്തിയുടെ മഹിമ. അപ്പൊ ഭക്തി എന്ന് പറയണത് ഞാനല്ല. നമ്മളെ എന്തൊക്കെ അറിഞ്ഞാലും ശരി, നമുക്ക് പരിശുദ്ധമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ സ്വയം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് ആർക്കാണ് ആ ഭക്തൻ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മളിങ്ങനെ എല്ലാവരും ഭക്തന്മാര് തന്നെ ഭഗവാന്റെ, പക്ഷെ ഭഗവാനെ അറിയാം നമ്മുടെ പരിശുദ്ധ ഭക്തിയാണോ അല്ലയോ എന്നുള്ളത്. അപ്പോ അതാണ് അങ്ങനെയുള്ള ഒരാളെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ മനസ്സില് എനിക്ക് ആരോടും പക്ഷാഭേദമില്ല, പക്ഷെ എന്റെ ഭക്തനോട് അവൻ എന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ ചെയ്യുന്നത്? വിശ്വരൂപം മറിച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ ഇതിലെ ലാസ്റ്റ് ശ്ലോകാണ്. ഇതിലെന്താ പറയണേ ഭഗവാൻ? മത്കർമ്മ കൃൻ മത്പരമോ മദ്ഭക്താ സംഗവർജിതഃ നിർവൈര സർവഭൂതേഷു യസമാമേതി പാണ്ഡവാ. ഇവിടെ എന്താ ഭഗവാൻ പറയണേ? മത്കർമ്മകൃൻ, എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക. മത്പരമ, എന്നെ തന്നെയാണല്ലേ ഭഗവാൻ നേരത്തെയും പറയണ്ടേ ഭഗവാൻ മത്പരമ എന്നുള്ളത്. മദ്ഭക്ത, എന്റെ ഭക്തനാകുക. മദ്ഭക്ത സംഘവർജിത എന്ന് പറയുന്നത് ബലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന്, മാനസികമായ ഊഹാപോഹങ്ങളിൽ നിന്നും മുക്തനായിട്ട്. അങ്ങനെ നമ്മള് പല കാര്യങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാവും, പക്ഷെ അങ്ങനത്തെയുള്ള മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തനായിട്ട് വൈരാഗ്യം ഇല്ലാണ്ട് സർവഭൂതേഷു നിർവൈര, എല്ലാ ഭൂതങ്ങളിലും ഒരേ സമഭാവനയോടെ കാണുന്ന യസമാമേതി പാണ്ഡവ, അങ്ങനെയുള്ളവരാണ് എന്റെ ഭക്തൻ എന്ന് ഭഗവാൻ പറയുകയാണ് ഇവിടെ. അവരെന്ത് ചെയ്യും? എന്നെ തന്നെ പ്രാപിക്കും. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെടുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാമോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. മത്കർമ്മ എന്ന് ഭഗവാൻ ഇവിടെ എടുത്ത് പറയുന്നുണ്ട്. അതായത് ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാനാ പറയണത്. ഭഗവാന് വേണ്ടി എങ്ങനെയാ നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ പറ്റുക? നമ്മള് ഭഗവാനെ സ്തുതിക്കുക, നമിക്കുക എന്നൊക്കെ ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരുന്നു അല്ലെ. എന്താ പറയാ, നമ്മള് 9-ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നുണ്ടല്ലേ.
മന്മനാഭവ മദ്ഭക്ത മദ്യാജിമ നമസ്കുരു അല്ലെ. അപ്പോ അങ്ങനെ എല്ലാം നമിക്കുക, പ്രണമിക്കുക, സ്തുതിക്കുക, കീർത്തിക്കുക, ഇതെല്ലാം നമ്മൾക്ക് ഭഗവാന് വേണ്ടി ചെയ്യാൻ പറ്റും. അപ്പോ ഭഗവാൻ പിന്നെ നമുക്ക് നമ്മുടെ ഗോസ്വാമിമാര് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് നമ്മളെ എത്ര ധനം നമ്മൾ ഉണ്ടാക്കിയാലും നമുക്ക് ഭഗവാന് വേണ്ടി കൊടുക്കാം. അപ്പോഴേ ആ ധനം ശരിയാവുള്ളൂ. അത് ശരിയായ സോഴ്സിൽ കൊടുക്കാം. കാരണം ഇനിയിപ്പൊ പലതരത്തിലുള്ള ആളുകൾ നടക്കുന്നുണ്ട്. നമുക്കൊന്നും പറയാൻ പറ്റില്ല ഭഗവാന്റെ പേരും പറഞ്ഞ് എന്തൊക്കെയാ ചെയ്യുന്നതെന്ന്. അപ്പൊ ശരിയായ സോഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ അറിയാം, ഇതിപ്പോ നമ്മൾ ഒരാളായിട്ടല്ല, പല ആൾക്കാരായിട്ട് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാണ് ഇവിടെ അല്ലെ. അതിന്റെ നമ്മുടെ നമനിഷ്ഠ പ്രഭുജിയുടെ ഒരൊറ്റ ഒരു മനസ്സാണ് ഇത്രയും പേർക്ക് അല്ലെ നമുക്ക് ഈ ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് എത്തിച്ചു തരാൻ സാധിക്കുന്നത്. നമ്മുടെ പ്രഭുപാദ ചൈതന്യ മഹാപ്രഭുവിന്റെ വാക്കുകള് അല്ലെ എല്ലാവർക്കും കൃഷ്ണപ്രേമം തന്നെയാണ്. അപ്പോ അങ്ങനെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക, ഭഗവാനെ സുപ്രീമായിട്ട് കണക്കാക്കുക, അസംഗത്തിനെ വർജിക്കുക അല്ലെ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നതാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ശ്രീല ഗുരുദേവിക്ക് ജയ്. നിതായ് ഗൗര ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.